Friends, welcome to my channel Under the Stars. And we are Sham Vishnoth. So, we are going to make a very small dish. This is called vazhuthina omelette. It's a great taste. It's not the main night. It's only two things. One vazhuthina, two mutta. Okay friends, let's go to the terrace kitchen now. Okay, so first we have a question. One vazhuthina, one question. രണ്ട് കോയിമുട്ടയും ഉള്ളി മുറിക്കുമ്പം വളരെ ശ്രദ്ധിക്കുക, വളരെ ചെറുതായിട്ട് മുറിക്കുക. നമ്മൾ സാധാരണ കറിക്കുന്ന മുറിക്കുന്ന പോലെയല്ല, വളരെ കുഞ്ഞി പീസായിട്ട് മുറിക്കുക. ഞാനിപ്പം മുറിച്ചത് കുറച്ച് വലുതാണെങ്കിലും കൂടി മാക്സിമം ചെറുതാക്കി മുറിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മുളകും വളരെ ചെറിയ പീസായിട്ട് മുറിക്കുക. ഓക്കെ, അത് മാറ്റി വെച്ചതിന് ശേഷം ഒരു വഴുതിരിങ്ങ വഴുതിന എടുത്ത് ഫ്രണ്ടും ബാക്കിലും നമുക്ക് ആവശ്യമില്ല. നമ്മളൊരു റിങ് പോലെയാണ് നമുക്കിത് കട്ട് ചെയ്യേണ്ടത്. മാത്രമല്ല അത് വളരെ തിന്നായി പോകാൻ പറ്റില്ല, നല്ല കട്ടിയിൽ വേണം അത് അരിയാൻ. ദയാ പരിയുന്നത് കണ്ടില്ല, അതേപോലെ നല്ല കട്ടിക്ക് അരിയുക. മാത്രമല്ല വൈദ്യനെ പഠിക്കുമ്പം നല്ല ഉരുണ്ട് വലുത് പഠിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഇതാ ഇതേപോലെ നടു മൊത്തം നമുക്ക് കളയണം. ഒരു സർക്കിൾ പോലെ, ഒരു വട്ടാകൃതിയിൽ നടു മൊത്തം കളയണം. നടു കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് കട്ടി ഇല്ലാണ്ടായി പോകരുത്. നമ്മൾ എൻ്റെ കയ്യിൽ ഇടത്തെ കയ്യിൽ ആ റിങ് ഇല്ലേ, ആ റിങ് പോലെ ആക്കിയത്, അത്രയും കട്ടിക്ക് വേണം. അപ്പോൾ എനിക്ക് അതിൻ്റെ അകത്ത് ഒരു നാലഞ്ച് പീസ് കിട്ടിയിട്ടുണ്ട്. അതായത് നാലഞ്ച് വള പോലത്തെ സംഭവം കണ്ടില്ലേ, അത് നടുവിൽ നമുക്ക് നമ്മൾ നടുവിൽ സർക്കിൾ ഉണ്ടാക്കുമ്പോൾ ഒഴിവാക്കുന്ന ആ ഒരു പീസ് കളയാൻ പാടില്ല, അത് നമുക്ക് ആവശ്യമുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ പീസ് അത് അതേപോലെ ആക്കിയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഉള്ളി പച്ചമുളകിലേക്ക് മിക്സ് ചെയ്തിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കുക. അതിനുശേഷം അര ടീസ്പൂൺ മഞ്ഞൾ, ഒരു ടീസ്പൂൺ ചുവന്ന മുളക്, അര ടീസ്പൂൺ പെപ്പറും കുറച്ച് ചിക്കൻ്റെ മസാല. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ കുറച്ചൊരു കാലെങ്കിലും ഇട്ടാൽ മതി, കാൽ ടീസ്പൂൺ. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് തേച്ച് വെള്ളം കൊണ്ട് കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് വന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ വഴുതിന മുറിച്ച് വെച്ച പീസിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. പുറമേ ഉള്ളിലും എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇത് ഒരുപാട് നേരം വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ മുട്ട, രണ്ട് മുട്ടയാണ് നമുക്ക് വേണ്ടത്. അത് പൊട്ടിച്ച് അതിൽ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഉള്ളി, പച്ചമുളക്, ആ വഴുതിനേൻ്റെ ഉള്ളിലെ ആ കഷ്ണം എല്ലാം കൂടി ചേർത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ എരിവ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടി പെപ്പർ വേണമെങ്കിൽ ഇടാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ചട്ടി ചൂടായതിനു ശേഷം ഓയിൽ ഒഴിക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മസാല തേച്ച് പിടിപ്പിച്ച വഴുതിന കഷ്ണങ്ങൾ, വഴുതിന വളകൾ, വളകൾ നമ്മളത് എനിക്ക് അഞ്ച് പീസ് ഉണ്ട്, അഞ്ച് പീസിനകത്ത് കൊള്ളില്ല, അതുകൊണ്ട് ഞാൻ നാല് പീസേ വെച്ചിട്ടുള്ളൂ. എന്നിട്ട് അതിനധികം വേവ് വേണ്ട കേട്ടോ, കുറച്ച് സമയം കൊണ്ടത് വേവും. അതിനുശേഷം മറിച്ചിടുക. ഒരു പ്രാവശ്യം മറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ അടിച്ചു വെച്ച മുട്ടയുടെ മിക്സ് പതുക്കെ പതുക്കെ അതിൽ ഒഴിച്ചിട്ട് ഫിൽ ചെയ്യുക. മൊത്തമായിട്ട് അങ്ങോട്ട് ഒഴിച്ചുകൂടരുത്, അടിയിൽ കൂടെ ലീക്കിൽ പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് പതുക്കെ പതുക്കെ ഒഴിച്ച് കൊടുക്കും. ഇതേപോലെ വളരെ പതുക്കെ ഒഴിച്ച് ആ നാലാമത്തെ പീസ് കട്ട് ചെയ്തത് ശരിയായിട്ടില്ല. അടിയിൽ കുറച്ച് വളവുണ്ട്, വളവും തിരിവുമൊക്കെ ഉണ്ടെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ കണ്ടോ, മുട്ട ലീക്കാവും. അപ്പോൾ മുറിക്കുമ്പം വളരെ സ്ട്രെയിറ്റ്, കറക്റ്റായിട്ട് നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് നല്ല വളരെ സ്ട്രെയിറ്റായിട്ട് മുറിക്കുകയാണെങ്കിൽ മുട്ട ഒഴിക്കുമ്പോൾ അത് ഇതേപോലെ ലീക്കാവില്ല. ആ ചെറിയ പീസ് ഉണ്ടോ, അത് കറക്റ്റായിട്ട് മുറിഞ്ഞിട്ടില്ല, അടിയിലിങ്ങനെ വളവും തിരിവും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ അടി കൂടെ അത് പരന്ന് കറക്റ്റായിട്ട് ഫിറ്റായി നിൽക്കണം നമ്മുടെ ചട്ടിയിലേ. അങ്ങനെ ഇല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും. കുഴപ്പമൊന്നുമില്ല, നമുക്ക് കഴിക്കാനുള്ളതാണ്. പക്ഷെ എന്തായാലും കാണുമ്പോൾ ഒരു ലുക്കില്ല, അതുകൊണ്ട് പറഞ്ഞു ഒന്ന് കഴിച്ച് നോക്കട്ടെ. എന്തായാലും ഇത് ചോറിന് ബെസ്റ്റാണ് കേട്ടോ, നമ്മൾ ചോറിന് നല്ല അടിപൊളിയാണ്. മാത്രം നമ്മൾ ഓംലേറ്റ് എല്ലാം കഴിക്കുന്ന പോലെ തന്നെ അതിനെക്കാട്ടും ടേസ്റ്റോടു കൂടി കഴിക്കാനും പറ്റും.
പിന്നെ ഈ ഡിഷ് കഴിക്കുമ്പോൾ ചൂടോട് കൂടി തന്നെ കഴിക്കുക, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. നല്ല ടേസ്റ്റ്, തണിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചൂടോട് കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ താഴെ അത് മെൻഷൻ ചെയ്യുക. അടുത്ത പുതിയ പുതിയ നല്ല വെറൈറ്റി വീഡിയോസ് ആയിട്ട് വരുന്നവരെ, ഇറ്റ്സ് ശ്യാം വിഷ്ണോത് സൈനിങ് ഔട്ട്.